ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഇടുക്കി ജില്ലയിലെ മൂലമറ്റം എന്ന സ്ഥലത്തെ ഒരു അരുവിയാണ്. നിറയെ പാറകളും ഒക്കെയുള്ള നല്ല സൂപ്പർ വൈബാണ്, നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം നിറയെ പാറകളാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് കല്ലുകളൊക്കെ പെറുക്കി മറ്റേ സാധാരണ എല്ലാവരും കാണുന്ന പോലെ പെബിൾസ് വെച്ച് ഇങ്ങനെ കൊണ്ടാക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അങ്ങനെ വെക്കാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ കുറച്ച് നീന്തൽ അറിയില്ലെങ്കിലും വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.